صلى الله على محمد صلى الله عليه وسلم. അല്ലാഹ് യഥാർത്ഥത്തിൽ അല്ലാഹുവിനെ കുറിച്ച് പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ നാം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലാ തഹസൻ ഇന്നല്ലാഹ മഅന, നിങ്ങൾ നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട് എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവക്ക് പുറമെ വേറെയും ധാരാളം പേരുകൾ അള്ളാഹുവിനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്വം അളക്കാൻ ലോകത്ത് ആർക്കെങ്കിലും ആകുമോ? ഇല്ല. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, നമ്മെ അലട്ടുന്ന എല്ലാ വിശേഷങ്ങളും അൽ അസ്മാഉൽ ഹുസ്ന ശക്തമായ പരിഹാരമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുക, അള്ളാഹുവിനോടുള്ള വിശ്വാസം കുറച്ചതായി വിശ്വാസമാക്കുക. അൽ ഈമാൻ ഹുവൽ യഖീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈമാൻ അത് യഖീനിന്റെ പേരാകുന്നു. അതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ലില്ലാഹി 99 ഇസ്മൻ മിഅത്തൻ ഇല്ല വാഹിദ മൻ അഹ്സാഹ ദഖല ജന്ന അത്തർമദി ശരീഫ് പ്രസ്താവിച്ച ഒരു ഹദീസാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ 99 നാമങ്ങൾ ആരെങ്കിലും മനഃപ്പാഠമാക്കിയാൽ അവന് സ്വർഗം എന്തായാലും കിട്ടുമെന്ന് ഉറപ്പാണ്. സ്വർഗം കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ പേരുകൾ നാം ഓർക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാനും അള്ളാഹുവിന്റെ ഓർമ്മകൾ പുതുക്കാനും അതിനുള്ള ഭാഗ്യം അല്ലാഹു തആല നമുക്ക് ഏവർക്കും തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ ദുആനാ ഇന്നക അൻത സമീഉൽ അലീം വ തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അതുകൊണ്ടാണ് വദുക്കുറൂനി അദ്കുറുക്കും എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടുവന്ന് നാം നമ്മുടെ കൽബിനെ ശുദ്ധമാക്കുക, നമ്മുടെ കൽബിന്റെ ഉള്ളത്തെ കറകളെ നമ്മൾ മായ്ച്ചു കളയുക. അല്ലാഹു തആല നമ്മുടെ കൽബിന്റെ ഉള്ളത്തെ കറകൾ അല്ലാഹു തആല മായ്ച്ചു തരുമാറാകട്ടെ. റഹ്മത്തിക്കയാ അർഹമർ റഹീമീൻ.